കൊച്ചിയുടെ നഗരഗതാഗത വികസനത്തിന് അത്യാവശ്യമാണ് വൈറ്റില പേട്ട റോഡിന്റെ വീതി കൂട്ടലും പുല്ലേപ്പടി പാലത്തിന്റെ അപ്രോച്ച് റോഡുകളുടെ വികസനവും അറ്റ്ലാന്റിസ് മേൽപ്പാലവുമൊക്കെ. ഇക്കാര്യത്തിൽ അതിവേഗം നടപടികളുണ്ടാകുമെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ വാഗ്ദാനം. ഇവയുടെ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെ? റോഡ് വികസനം ഉണ്ടാകുമ്പോൾ നഗരത്തിന് എന്തൊക്കെ മാറ്റങ്ങളുണ്ടാക്കും? കൊച്ചിയിൽ നിന്ന് ജോഷി കുര്യന്റെ റിപ്പോർട്ട്. കൊച്ചിയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പോംവഴികളൊന്നായിട്ടാണ് തൃപ്പൂണിത്തുറ വൈറ്റില റോഡിന്റെ വികസനം പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി തന്നെ കരുതുന്നതാണ് ഈ റോഡിന്റെ വീതി കൂട്ടൽ എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. കാലാകാലങ്ങളായി പലപ്പോഴായി ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന പ്രശ്നമാണ്. നമുക്കിപ്പോൾ തന്നെ കാണാം, ചമ്പക്കരയിൽ നിന്ന് ചമ്പക്കര പാലമിറങ്ങി വാഹനങ്ങൾ വലിയ തോതിൽ വരും. പ്രത്യേകിച്ചും രാവിലെയും വൈകുന്നേരവും ഒക്കെ ആയിട്ടാണ് വാഹനങ്ങളുടെ വലിയൊരിത് ഉള്ളത്. നേരത്തെ ഈ റോഡിന്റെ വീതി കൂട്ടാൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും അതെങ്ങനെ വീതി കൂട്ടണം, റോഡിന്റെ ഒരു വശത്തു നിന്ന് മാത്രം വീതി കൂട്ടിയാൽ മതിയോ തുടങ്ങിയ തർക്കങ്ങൾ നിലനിന്നിരുന്നു. ഈ തർക്കങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് വൈറ്റില ടെർമിനൽ കൂടി യാഥാർത്ഥ്യമാകുന്നതോടുകൂടി അതിന്റെ പ്രയോജനം പൂർണ്ണമായും നഗരത്തിൽ ലഭിക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി തൃപ്പൂണിത്തുറയിൽ നിന്ന് വൈറ്റിലയിലേക്കുള്ള ഈ റോഡിന്റെ വീതി കൂട്ടുന്നതിനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. മുഖ്യമന്ത്രി ഇന്ന് പ്രഖ്യാപിച്ച പ്രഖ്യാപനങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒന്നും ഈ റോഡിന്റെ വീതി കൂട്ടലാണ്. ഇതിന് വീതി കൂട്ടുന്നതോടുകൂടി വൈറ്റില ടെർമിനലിന്റെ പ്രയോജനം ലഭിക്കുക എന്നുള്ളത് മാത്രമല്ല, അതിനപ്പുറത്ത് കൊച്ചി മെട്രോ റെയിൽ യാഥാർത്ഥ്യമാകുന്നതോടുകൂടി അതിനോട് ചേർന്നുള്ള അടിസ്ഥാന സൗകര്യ വികസനത്തിനും നഗരത്തിലെ ഗതാഗതക്കുരുക്ക് അടിക്കുന്നതിനുമൊക്കെ ഏറ്റവും കൂടുതൽ ഉതകുന്ന പ്രയോജനപ്പെടുന്ന ഒന്നായി ഈ വികസനം മാറും എന്ന് ഉറപ്പാണ്. എന്തായാലും ഇത് കഴിഞ്ഞാൽ ഏറ്റവും അധികം കൊച്ചി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് അറ്റ്ലാന്റിസ് ഗേറ്റിന്റെ അവിടെ മേൽപ്പാലം നിർമ്മിക്കുന്നതിനായുള്ള ക്രമീകരണങ്ങൾ, അതുമായി ബന്ധപ്പെട്ട മുൻകരുതലുകൾ സർക്കാർ ഏറ്റെടുക്കും. സ്ഥലമേറ്റെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളുമായി സർക്കാർ മുന്നോട്ട് പോകും എന്നറിയിച്ചതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം.